സ്പെഷ്യലായിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വാഹനത്തിൻ്റെ അകം ക്ലീനാക്കുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരുന്നത്. ഒരു കാർ വാക്വം ക്ലീനറാണ്. ബ്ലോപങ്ക്ട് എന്ന ബ്രാൻഡിൻ്റെയാണ് ഈ ഒരു പ്രോഡക്റ്റ്. ജർമ്മൻ മേക്കാണ്. ഇനി നമുക്ക് ഈ പ്രോഡക്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വളരെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ആദ്യം കാണുന്നത് ചെറിയൊരു ക്യാരി ബാഗാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ബാഗിനകത്ത് ഇത് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമുക്ക് കാറിൽ തന്നെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള വളരെ ചെറിയൊരു പ്രോഡക്റ്റാണിത്. ഈ ഒരു ബാഗിനകത്ത് വെച്ചിട്ട് നമുക്ക് ക്യാരി ചെയ്ത് കൊണ്ടുപോകാം. അതേപോലെ തന്നെ കാറിനകത്ത് നമുക്ക് സൂക്ഷിക്കാനും പറ്റും. ഇനി ഇതിനകത്തുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്ലെക്സിബിൾ പൈപ്പും അതിൻ്റെ കണക്ടറുമാണ്. അപ്പോൾ നമുക്ക് പല ഇടങ്ങളിലായിട്ട് ഇത് ഉപയോഗിക്കേണ്ടി വരും. അതായത് ചെറിയ സ്പേസിലൊക്കെ നമുക്ക് വാക്വം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഒരു കണക്ടർ അതിനകത്ത് ഫിറ്റ് ചെയ്യണം നമ്മൾ ഫ്ലെക്സിബിൾ പൈപ്പിനകത്ത്. അപ്പോൾ ആ ഒരു കണക്ടറാണ് നിങ്ങളിവിടെ കാണുന്നത്. ഇതിനകത്ത് ബ്രഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രഷ് ഉള്ളതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വാക്വം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ രണ്ട് ഭാഗങ്ങളും ഈ ഒരു ഫ്ലെക്സിബിൾ പൈപ്പിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ എവിടെയാണ് സൂട്ടബിൾ എന്ന് നോക്കിയിട്ട് നമ്മൾ ഈ ഫ്ലെക്സിബിൾ പൈപ്പിലേക്ക് അത് കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. കുറച്ച് ലെങ്ത്തുള്ള ഫ്ലെക്സിബിൾ പൈപ്പാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി മറ്റൊരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ലെങ്ത്തുള്ള ഒരു കേബിളാണ് ഇതിനകത്തുള്ളത്. ഇത് നമുക്ക് നോർമലി നമ്മളെ മൊബൈലൊക്കെ ചാർജ് ചെയ്യുന്ന ഒരു പോയിന്റിൽ വെച്ചിട്ട് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടില്ലേ, നമ്മൾ മൊബൈൽ ചാർജറൊക്കെ ഉപയോഗിക്കുന്ന 12 വോൾട്ടിൻ്റെ ചാർജിങ് പോയിന്റ് ഉണ്ട്. അവിടെ നമുക്ക് ഈ ഒരു ഭാഗം കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ പ്രോഡക്റ്റ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. ഈ ഒരു ഭാഗം നിങ്ങളിങ്ങനെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം ഫ്ലെക്സിബിൾ പൈപ്പിൻ്റെ എൻഡിൽ നമുക്ക് ഏത് ഭാഗമാണോ വേണ്ടത് അത് നിങ്ങൾക്ക് കണക്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ സ്വിച്ച് ഉണ്ട്. സ്വിച്ച് നമുക്ക് ഈസി ആയിട്ട് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ബ്ലോപങ്ക്ട് എന്ന ബ്രാൻഡ് നിങ്ങൾക്ക് ഇവിടെ കാണാം. കണ്ടില്ലേ, എൻഡിൽ നമ്മൾ ഈ ഒരു ഭാഗമാണ് ഇപ്പോൾ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ നേരിട്ട് എവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്? ഇതിൻ്റെ ബാക്ക് സൈഡിലായിട്ട് കണക്ട് ചെയ്യണം. കണ്ടില്ലേ, ഇതേപോലെ കണക്ട് ചെയ്യുക. കണക്ട് ചെയ്തതിന് ശേഷം ഈ ഒരു കേബിളിൻ്റെ മറ്റേ അറ്റം ആക്ച്വലി നമ്മൾ 12 വോൾട്ട് ചാർജിങ് പോയിന്റിലാണ് കണക്ട് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഡെമോൺസ്ട്രേഷന് വേണ്ടിയിട്ട് ഇതിലത്തേക്ക് സപ്ലൈ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓൺ ചെയ്യുന്നു. ഓൺ ചെയ്യുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഇത് സക്ക് ചെയ്ത് അകത്തേക്ക് വലിച്ചെടുക്കും. അപ്പോൾ ചെറിയൊരു സൗണ്ട് മാത്രമേ ഉള്ളൂ, കാര്യമായ വൈബ്രേഷൻ ഒന്നുമില്ല, വലിയ വെയിറ്റ് ഇല്ല. വളരെ ഈസി ആയിട്ട് ആർക്കും ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഡിസൈൻ ഉള്ളത്. 1 ഇയർ വാറണ്ടിയാണ് ഈ പ്രോഡക്റ്റിന് ലഭിക്കുന്നത്. ഇനി ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം പൊടിയൊക്കെ ഇതിൽ നിന്ന് എങ്ങനെയാണ് ക്ലീൻ ചെയ്യേണ്ടത് എന്നാണ് കാണിച്ചു തരുന്നത്. കണ്ടില്ലേ, ഇതിനകത്തായിരിക്കും പൊടി കംപ്ലീറ്റ് ഉണ്ടാവുക. അപ്പോൾ സക്ക് ചെയ്ത പൊടിയൊക്കെ ഇതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇത് അഴിച്ചെടുത്തതിന് ശേഷം ഇതിൽ നിന്നും വളരെ ഈസി ആയിട്ട് പൊടിയൊക്കെ നമുക്ക് പുറത്ത് കളയാൻ പറ്റുന്നതാണ്. കണ്ടില്ലേ, ഇതേപോലെ നമുക്ക് ഡിസ്മാൻഡിൽ ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാം. വളരെ ഈസി ആയിട്ട് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അത് കളഞ്ഞതിന് ശേഷം പൊടിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് വീണ്ടും ഇതേപോലെ ഫിറ്റ് ചെയ്യാം. ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കണ്ണൂരിലെ റോയൽ ഡ്രൈവ് കാർ ആക്സസറീസിൻ്റെ ഡിസ്പ്ലേയിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പ്രോഡക്റ്റ് കൊറിയറായിട്ട് വീട്ടിലേക്ക് എത്തുന്നതാണ്. 1850 രൂപയാണ് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ MRP. സ്പെഷ്യലായി എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ റെഫറൻസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. വീണ്ടും മറ്റൊരു പ്രോഡക്റ്റ് റിവ്യൂവുമായി കണ്ടുമുട്ടാവുന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ സജീഷ് ഗോവിന്ദൻ. താങ്ക്